നമസ്കാരം. ഈ സിപിഎം ഓരോരുത്തരെ ഓരോ ചുമതല ഏൽപ്പിക്കുന്നത് അതാത് മേഖലകളിൽ പയറ്റി തെളിഞ്ഞവരെ കൊണ്ടാണ് എന്ന് കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഈ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട വിഷയം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പീഡന വിഷയങ്ങളൊക്കെ ഉയർന്നു കേട്ടപ്പോൾ അന്ന് ഷൊർണൂരിലെ MLA ആയിരുന്ന PK ശശി വലിയ രീതിയിൽ ഈ പരാതികളും ഈ വിഷയത്തിൽ നടപടിയും നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ പേരിൽ പാർട്ടി തിരിച്ചടി നേരിട്ടു. അതുമാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം KTDCയുടെ ചെയർമാനായി മാറി. അപ്പോൾ ട്രോളുകളിൽ കളിയാക്കി പറയുന്നത് തീവ്രത കൂടിയ ഒരു വ്യക്തിയെ ചെയർമാനാക്കി എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ അട്ടപ്പാടിയിൽ മധു എന്ന ചെറുപ്പക്കാരൻ, നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയുന്നൊരു വിഷയമല്ല മധു എന്ന ചെറുപ്പക്കാരൻ ഭക്ഷണത്തിന് വേണ്ടി, അദ്ദേഹം ഒന്നാമത്തെ കാര്യം മാനസിക നില തെറ്റിയ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വയറ് വിശന്ന് കുടലുണങ്ങി. ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെയും വിശപ്പിൻ്റെയും വിളി എന്താണെന്ന് ലോകത്തോട് അറിയിച്ചു കൊടുത്ത മനുഷ്യൻ, ആ മനുഷ്യനെ ആൾക്കൂട്ടം വിചാരണ ചെയ്ത് കൊല ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതി, ഇപ്പോൾ CPMലെ സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വിഷയം ഒരു ജനാധിപത്യ പാർട്ടിക്ക് ചേർന്നതാണോ? അപ്പോൾ ഇതിൽ ഏകാധിപത്യവും ഏകാധിപത്യ പ്രവണതയാണെന്നും ഏകഛത്രാധിപതിയുടെ കീഴിലാണ് ഈ പാർട്ടി എന്നുള്ളതിനും ഇതിൽ കൂടുതൽ തെളിവുണ്ടോ എന്ന് ഓരോരുത്തരും ചോദിക്കുകയാണ്. മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്ന പിണറായി വിജയൻ്റെ ഫ്യൂഡൽ മാടമ്പിത്തമാണ് ഇവിടെ നടക്കുന്നത് എന്ന് ഓരോരുത്തരും എടുത്തു പറയുന്നതിൻ്റെ കാരണം അതാണ്. അട്ടപ്പാടിയിലെ മുക്കാലി ബ്രാഞ്ചിൻ്റെ ഏരിയ സെക്രട്ടറിയായി ഷംസുദ്ദീനെ തിരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് വിമർശനങ്ങൾ CPMന്റെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും വന്നതാണ്. അതിനെയൊക്കെ തൃണമൂൽ ഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന കുറേ ആളുകൾ ഇദ്ദേഹം തന്നെ ആയാൽ മതി എന്നുള്ള തീരുമാനമെടുത്തു. ഇപ്പോൾ CPM പലയിടത്തും ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല വിഷയങ്ങൾ, പത്തനംതിട്ടയിലെ സർവീസ് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട്, സീതത്തോടിലെ വിഷയവുമായി ബന്ധപ്പെട്ടും ഒക്കെ തട്ടിപ്പുകളുടെ ഒരു തുടർ പരമ്പരകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജനകീയ അടിത്തറയും നഷ്ടപ്പെടുന്നു. ഒരേ സമയം ഒരു മനുഷ്യൻ്റെ വിശപ്പിൻ്റെ വിളി എന്താണെന്ന് കൃത്യമായി ലോകം മനസ്സിലാക്കി. കേരളം ലജ്ജിച്ചു, കേരളം നാണം കെട്ടുപോയി, കേരളം തല താഴ്ത്തി. ഈ CPMലെ നേതാക്കൾക്കൊരു കുഴപ്പമുണ്ട്. എന്തു വന്നാലും പിടിച്ച പിടിയാലേ പറയും ഇദ്ദേഹം ആയാൽ മതി. അത്തരത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികളാവുമ്പോഴാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത് ഈ പാർട്ടി ഒരിക്കലും നന്നാവില്ല. പണ്ട് പിണറായി വിജയൻ പറഞ്ഞതുപോലെ ഈ പാർട്ടിയെ പറ്റി ഒരു ചുക്കും നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞതുപോലെ ഈ പാർട്ടി ഒരിക്കലും നന്നാവില്ലെന്ന് ആളുകൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ മൊത്തത്തിലാകപ്പാടെ പണി കിട്ടിയിരിക്കുകയാണ് CPMന്. CPM ഇനി എന്തൊക്കെ പറഞ്ഞതിനെ നല്ല രീതിയിൽ വ്യാഖ്യാനിച്ചാലും അവിടെ നിന്നും അയാളെ എടുത്തു മാറ്റി എന്ന് പറഞ്ഞാലും സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി ജനങ്ങൾ ഇപ്പോൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. മധു കേസിൽ പ്രതിയായ ഷംസുദ്ദീനെ മുക്കാലി ബ്രാഞ്ച് സെക്രട്ടറി ആക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രാദേശികമായിട്ടുള്ള അവിടുത്തെ ഒരു കൊഴിഞ്ഞു പോക്കിൻ്റെ വക്കിൽ തന്നെ എത്തിയിരിക്കുകയാണ്. പാലക്കാട് ഒരു വലിയ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. അവിടെ ഒന്നാമത്തെ കാര്യം CPMന്റെ ജനകീയ അടിത്തറ നഷ്ടപ്പെട്ടു തുടങ്ങി എന്നുള്ള കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് എന്ന് പറയുന്ന ഇടത് കോട്ട നഷ്ടപ്പെട്ടിരുന്നു. ഇനിയുള്ള കാലങ്ങളിലും പാലക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് CPMന് തിരിച്ചടികൾ ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ട്. നിയമസഭയിൽ അവർക്ക് ഭരണത്തുടർച്ച കിട്ടുകയും അവർക്ക് പലയിടത്തും വൻ ഭൂരിപക്ഷത്തിൽ ലീഡ് ഉയർത്തുകയും ചെയ്തപ്പോൾ അവർ വിചാരിച്ചിരിക്കുന്നത് ഇതെല്ലാം ഞങ്ങളുടെ മേന്മ കൊണ്ടാണെന്നാണ്. പക്ഷേ അവർ ചെയ്യുന്നതൊന്ന് പറയുന്നതും പ്രവൃത്തിയും തമ്മിൽ വലിയ രീതിയിലുള്ള അന്തരമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. 2018 February 22 കേരള മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ച മധുവിൻ്റെ കൊലപാതകം നടക്കുമ്പോൾ മാനസിക അസ്വാസ്ഥ്യമുണ്ട് എന്നുള്ളത് വ്യക്തമായിരുന്നു. അദ്ദേഹത്തിന് ആൾക്കൂട്ടം ഈ ഭൂമിയിൽ ഒരാളോടും ചെയ്യാൻ പാടില്ലാത്ത, മൃഗത്തോട് പോലും ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ടാകുന്നതിന് പകരം അവിടെ വലിയ രീതിയിലുള്ള ഒത്താശകൾ, ഭരണ സംവിധാനത്തിൻ്റെ എല്ലാ രീതിയിലുള്ള പഴുതുകൾ ഉപയോഗിച്ച് അവരിപ്പോൾ രക്ഷപ്പെട്ട് ഒന്നും അറിയാതെ സുഖലോലിപരായി നടക്കുന്നു. ഒരു മനുഷ്യനെ കൊന്നതിൻ്റെ പേരിലുള്ള ഒരു രീതിയിലുള്ള ശിക്ഷയും അവർക്ക് കിട്ടുന്നില്ല. അവർ പലരും ജാമ്യത്തിലാണ്. ഇങ്ങനെയൊക്കെ ഉള്ള വ്യക്തികളെ, പ്രതികളായ വ്യക്തികളെ പിടിച്ച് ഉന്നതരായ ഉന്നത സ്ഥാനങ്ങളിൽ പിടിച്ചെടുത്തുമ്പോൾ ഈ പാർട്ടിയുടെ സംശുദ്ധിയെപ്പറ്റി ആരായിരുന്നാലും ചോദ്യം ചെയ്തു പോകും.